തീവ്രതയിൽ വ്യത്യാസം കാണിച്ച നിസ്സാരമായ ഭൂകമ്പത്തിനല്ല മ്യാൻമർ സാക്ഷ്യം വഹിച്ചത്. 1000-ൽ പരം ആളുകളുടെ മരണത്തിനിടയാക്കിയ 2300-ലധികം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റ റിക്ടർ സ്കെയിലിൽ 7.7 തീവ്രതയും രേഖപ്പെടുത്തിയ ഭയാനകമായ ഭൂകമ്പം. ഭൂകമ്പത്തിന്റെ തുടർച്ചയായി 6.4 തീവ്രത രേഖപ്പെടുത്തിയ തുടർ ഭൂചലനവും ശക്തമായൊരു നഗരത്തെ അപ്പാടെ തകർത്തെറിഞ്ഞു. എന്നാൽ പെട്ടെന്ന് ഇത്തരത്തിലുണ്ടായ ഭൂകമ്പത്തിന്റെ കാരണം എന്താണ്? മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് പറയാൻ കാരണമെന്ത്? വിശദമായി പരിശോധിക്കാം. ഭൂമിയുടെ പുറം തോടിന്റെ ഭാഗമായ ടെക്ടോണിക് പ്ലേറ്റുകൾ എന്നറിയപ്പെടുന്ന ഖരശിലകളുടെ കൂറ്റൻ പാളികൾ പരസ്പരം എതിർ ദിശയിലേക്ക് നീങ്ങുമ്പോഴാണ് ഭൂകമ്പങ്ങൾ സംഭവിക്കുന്നത്. ഈ പ്ലേറ്റുകൾ വ്യത്യസ്ത വേഗതയിലും ദിശകളിലും നീങ്ങുമ്പോൾ ഊർജം വർദ്ധിക്കുന്നു. ഈ ഊർജം പുറത്തുവിടുമ്പോൾ ഭൂമിയുടെ ഉപരിതലത്തിൽ ഭൂകമ്പം ഉണ്ടാകുന്നു. ഇതേ പ്രക്രിയ സമുദ്രത്തിനടിയിൽ സംഭവിക്കുമ്പോൾ അത് സുനാമി തിരമാലകൾക്ക് കാരണമാകുന്നു. ലോകത്തിലെ ഏറ്റവും ഭൂകമ്പ സാധ്യതയേറിയ രാജ്യങ്ങളിലൊന്നാണ് മ്യാൻമർ. ഇന്ത്യ പ്ലേറ്റിന്റെയും യുറേഷ്യ പ്ലേറ്റിന്റെയും ഇടയിലാണ് മ്യാൻമർ സ്ഥിതി ചെയ്യുന്നത്. ഇതുതന്നെയാണ് ഭൂകമ്പ സാധ്യത കൂട്ടുന്നത്. ഈ ടെക്ടോണിക് പ്ലേറ്റുകൾക്കിടയിലുള്ള അതിർത്തി സൈഗാങ് ഫോൾട്ട് എന്നറിയപ്പെടുന്നു. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ മണ്ടാലി, യാങ്കോൺ തുടങ്ങിയ നഗരങ്ങളിലൂടെ വടക്ക് നിന്ന് തെക്ക് വരെ ഏകദേശം 1200 കിലോമീറ്റർ നീളമുള്ള ഒരു നീണ്ട നേർരേഖയാണ് സൈഗാങ് ഫോർട്ട് എന്ന് റിപ്പോർട്ടുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ പ്രകാരം ഇന്ത്യക്കും യുറേഷ്യ പ്ലേറ്റുകൾക്കുമിടയിലുള്ള സ്ട്രൈക്ക് സ്ലിപ്പ് ഫോർട്ട് മൂലമാണ് മ്യാൻമർ ഭൂകമ്പം സംഭവിച്ചത്. അതായത് ഈ രണ്ട് ടെക്ടോണിക് പ്ലേറ്റുകളും പരസ്പരം വശങ്ങളിലേക്ക് ഉരഞ്ഞു മാറി. മാർച്ച് 28 വെള്ളിയാഴ്ച പുലർച്ചെയുണ്ടായ ഭൂകമ്പത്തിൽ തകർന്ന മ്യാൻമറിലേക്ക് ശനിയാഴ്ച മുതൽ അന്താരാഷ്ട്ര സഹായം എത്തി തുടങ്ങി. ഏഷ്യൻ രാജ്യമായ മ്യാൻമറിലേക്ക് ഇന്ത്യ രക്ഷാപ്രവർത്തനം, മെഡിക്കൽ സംഘങ്ങൾ എന്നിവയോടൊപ്പം സഹായ പാക്കേജുകളും അയച്ചു. ജീവന്റെ ലക്ഷണങ്ങൾ കണ്ടെത്തുന്നതിനുള്ള മരുന്നുകളും ഉപകരണങ്ങളുമായി ചൈനയിൽ നിന്നുള്ള 37-അംഗ സംഘം ഇന്ന് മ്യാൻമറിന്റെ മുൻ തലസ്ഥാനമായ യാങ്കോണിലെത്തിയതായി ചൈനീസ് എംബസി സോഷ്യൽ മീഡിയയിലെ പോസ്റ്റിൽ എഴുതി. റഷ്യയും അമേരിക്കയും സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ശക്തമായ ഭൂചലനത്തിൽ മരണസംഖ്യ ഉയരുമെന്ന് മ്യാൻമർ ഭരണകൂട മേധാവി മീൻ ഓങ് ഫെയിങ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം അയൽ രാജ്യമായ തായ്ലൻഡിൽ ഭൂകമ്പത്തിൽ 10 പേർ മരിച്ചു. ബാങ്കോക്കിലെ ചാറ്റുപക് മാർക്കറ്റിന് സമീപം നിർമ്മാണത്തിലിരുന്ന ഒരു ബഹുനില കെട്ടിടം തകർന്ന് 100ഓളം തൊഴിലാളികൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ മ്യാൻമറിനും തായ്ലൻഡിനും സഹായവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഭൂകമ്പത്തിൽ തകർന്ന മ്യാൻമറിലേക്ക് ഇന്ത്യ 15 ടൺ ദുരിതാശ്വാസ വസ്തുക്കളുമായി വ്യോമസേനയുടെ C-130J സൂപ്പർ ഹെർക്കുലീസ് ഫിൻലാൻഡ് വിമാനം വ്യോമസേന സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടു. ടെന്റുകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ, പുതപ്പുകൾ, റെഡി ടു ഈറ്റ് ഭക്ഷണം, വാട്ടർ പ്യൂരിഫയറുകൾ, സോളാർ ലാമ്പുകൾ, ജനറേറ്റർ സെറ്റുകൾ, അവശ്യ മരുന്നുകൾ എന്നിവ അയച്ചിട്ടുണ്ട്. മ്യാൻമറിലെ ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി ഐക്യരാഷ്ട്രസഭ $5 മില്യൺ സഹായവും പ്രഖ്യാപിച്ചു.